മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടേസ്റ്റി പോപ്കോൺ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ പോപ്കോൺ ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പോപ്കോണിലെ മെയിൻ ചിക്കൻ, ബോൺലെസ് ചിക്കൻ, എല്ലില്ലാത്ത ഇറച്ചി കഷ്ണങ്ങൾ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം, 1 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. 15 മിനിറ്റ് അതൊന്ന് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് കോട്ടിംഗ് പൗഡർ ഉണ്ടാക്കണം. കോട്ടിംഗ് പൗഡറിനായിട്ട് 1 കപ്പ് മൈദയും 1/2 കപ്പോളം കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ കോട്ടിംഗ് പൗഡർ റെഡിയാവും. അപ്പോൾ നമുക്ക് വേഗം ഇളക്കിയെടുത്താലോ. അപ്പോൾ ഇത് ഞാൻ കോട്ടിംഗ് പൗഡർ നന്നായിട്ട് ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലൊരു പകുതി പൗഡർ എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊരു സോസ് പോലെ ആക്കി എടുക്കണം. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം ചേർക്കുക, ഇളക്കുക, വെള്ളം ചേർക്കുക, ഇളക്കുക, അങ്ങനെ ഒരു സോസ് ആക്കി എടുക്കണം കേട്ടോ. കോട്ടിംഗ് പൗഡറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി സോസാക്കി എടുക്കില്ലേ, അത് ഫസ്റ്റ് കോട്ടിങ്ങിനുള്ളതാണ്. അപ്പോൾ ഇതാ വെള്ളം ചേർത്ത് ഇളക്കി ഞാനൊരു സോസ് രൂപത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 15 മിനിറ്റ് ഉപ്പുവെള്ളത്തിലിട്ട ആ ഒരു ചിക്കൻ പീസസിൽ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് ആ ചിക്കൻ പീസസ് ഫസ്റ്റ് കോട്ടിങ്ങിലോട്ട് ഇട്ട് കൊടുത്താൽ ആ ഒരു സോസ് പോലെയല്ലേ അതിലോട്ട് ഇട്ടുക. എന്നിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സെക്കൻഡ് കോട്ടിംഗ് പൗഡറിലാണ് സെക്കൻഡ് കോട്ടിംഗ്. അപ്പോൾ ആ ഒരു പൗഡറിലോട്ട് ഇട്ടിട്ട് ഒന്നുകൂടി അത് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്യുക. ഇത്ര തന്നെ ഉള്ളൂ. സിമ്പിളാണ്, ഭയങ്കര രസമാണ് കഴിക്കാനൊക്കെ. എല്ലാവരും ട്രൈ ചെയ്യണം. ഇപ്പം തന്നെ പറയുകയാണ്, സിമ്പിളല്ലേ, എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്യാമെന്നേ ഉള്ളൂ. ഇപ്പം തന്നെ വേഗം എല്ലില്ലാത്ത ഇറച്ചി കഷ്ണം വേണേ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇത്രയേ ഉള്ളൂ പണി. എല്ലാ പീസസും കോട്ട് ചെയ്തെടുക്കുക, പിന്നെ അത് ഫ്രൈ ചെയ്യുക, പിന്നെ കഴിക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ ഇപ്പം തന്നെ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാനൊക്കെ പൂതി ഉണ്ടാവും. വേഗം പോയി കടയിൽ നിന്ന് എല്ലില്ലാത്ത ഇറച്ചി കഷ്ണങ്ങൾ മേടിച്ച് വേഗം ഉണ്ടാക്കുക. സിമ്പിളാണ്. അപ്പോൾ ഞാൻ എല്ലാ പീസസും കോട്ട് ചെയ്തു, ഞാൻ കാണിച്ചില്ലേ. ഇനി നമ്മൾ ചൂടാക്കിയ ചട്ടിയിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനിത് ഫ്രൈ ആക്കി എടുത്തു. നന്നായിട്ട് സോസൊക്കെ മുക്കി കഴിക്കാൻ ഭയങ്കര രസമാണ്, നല്ല രുചിയാണ്. ഈ ഒരു ചിക്കൻ പോപ്കോണിനെ കുറിച്ച് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനും എൻ്റെ അമ്മയും അച്ഛനും ഏട്ടന്മാരൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് അടിച്ച് മിന്നിച്ചിട്ടോ ഞങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നീട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബിങ് ചെയ്യണേ. ഒട്ടും പണിയില്ല. ആ ഒരു ചുവന്ന സബ്സ്ക്രൈബ് എഴുതിയില്ലേ, ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ആ ഒരു ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്തോളൂ, കുഴപ്പമില്ല. ഓക്കെ, അടുത്തൊരു പുതുപുത്തൻ വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.